എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും 1000 നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്യത്യാസം വേറൊന്നുമല്ല, നമ്മൾ ഇച്ചിരി ഇറച്ചി പങ്കിട്ട് മേടിക്കാനായിട്ട് പോവുകയാണ്. സാധാരണ ഞങ്ങൾ താമസിക്കുന്ന ഉൾഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇച്ചിരി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഫാമുകളുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടംപോലെ മാനിറച്ചി വേണമെങ്കിൽ കഴിക്കാം, പന്നീനെ വേണമെങ്കിൽ അതിനെ മേടിച്ചു വെട്ടാം, ആട് വേണമെങ്കിൽ അതിനെ മേടിക്കാം, മൂരീനെ വേണമെങ്കിൽ അതിനെ മേടിക്കാം, കോഴി വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ പല സംഭവങ്ങളുണ്ട്. സാധാരണ ഞങ്ങൾ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ 5-8 പേര് കൂടി ഒരു ഫാമിലോട്ട് ചെന്ന് ഒരു വലിയ മൂരിനൊക്കെ മേടിച്ച് അല്ലെങ്കിൽ മാന ഒന്നോ രണ്ടോ അതിനൊക്കെ മേടിച്ച് നമ്മൾ അവിടുന്ന് പങ്കിട്ടെടുത്ത് ആണ് സാധാരണ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യും. അപ്പം ഞങ്ങൾ ഇറച്ചി തീർന്നു അതിന്, പക്ഷേ ഞങ്ങൾ ഇറച്ചി തീർന്നു പോലെ ഞങ്ങൾ അവിടെ അവരോട് വിളിച്ച് പറഞ്ഞു, ഞങ്ങളൊരു ഫാമിലോട്ട് ഞങ്ങൾ മേടിക്കുന്ന ഒരു ഫാമിലോട്ട് വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ഇച്ചിരി ഇറച്ചി വേണമെന്ന് പറഞ്ഞു. അപ്പം 2 വലിയ കാല് വലിയ കുറേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കാല് ഏകദേശം 10.5 കിലോ ഉണ്ട് ഇറച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയല്ലേ മേടിക്കുന്നത്, അവർ നമ്മുടെ സനലിൻ്റെ വീട്ടിലോട്ട് അത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ ഇറച്ചി പങ്കിട്ടെടുക്കാനും അതുപോലെ നല്ല അടിപൊളി ബീഫ് സ്റ്റേക്ക് നമുക്ക് ഉണ്ടാക്കാനുമാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഏതായാലും സനലിൻ്റെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ മാത്രമല്ല അവിടെ വെയിറ്റ് ചെയ്യുന്ന ഓരോരുത്തരുടെ വീട്ടിലേക്കും ഹാർദവുമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറവ് സനലിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ഈ ഫാം എല്ലാം ജസ്റ്റ് ഒന്ന് അതിൻ്റെ സൈഡ് വഴിയൊക്കെ ഒന്ന് പോയി കാണിക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മൾ ആടിനെ മേടിക്കുന്ന ഒരു ഫാമിൻ്റെ സൈഡിലാണ്. നമുക്ക് ഷീപ്പ്, ലാമ്പ് ഇതെല്ലാം മേടിക്കാൻ കിട്ടും. നമ്മുടെ നാട്ടിലെ ഗോട്ട ഇതെല്ലാം സംഭവമെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് മേടിക്കുന്ന ഒരു ഫാമാണ് ഇത്. പക്ഷേ നമ്മൾ അകത്തോട്ടൊന്നും കിടന്നില്ല, ജസ്റ്റ് അതിനൊക്കെ ഒന്ന് കാണിച്ച്, കാരണം ഇതുവഴി നമ്മൾ വരാൻ തന്നെ ഒരു ബ്യൂട്ടിയാണ്. നമ്മളിങ്ങനെ ഒരു ഇറച്ചിയൊക്കെ പങ്കിട്ട് മേടിക്കാൻ പോകുന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ വലിയൊരു ആഘോഷമാക്കും. നേരത്തെയൊക്കെ എപ്പോഴും പോകുമായിരുന്നു, ഇപ്പോൾ ഈ ഡ്യൂട്ടിയുടെയൊക്കെ ഒരു ഇത് കൊണ്ട് നമ്മൾ നമുക്കിങ്ങനെ തീരുമ്പോഴത്തേക്ക് ഒന്ന് ഈ അവിടെ നമ്മൾ ഇന്ന് പറഞ്ഞ കൊടുക്കുക, നമ്മുടെ കുറവ് ഇങ്ങനെ കൊണ്ട് തരുമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് പോയി എടുക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ വരുന്നുണ്ട്, നമ്മൾ നേരിട്ട് പോയി ഇറച്ചി തീരുമ്പോൾ പോയി മേടിക്കുന്ന ഫാമിൻ്റെ ഉൾവശമൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം തന്നെ നല്ല അതിമനോഹരമായ സ്ഥലമാണ്. നല്ല വലിയ വിശാലമായ റോഡുകളും, ഈ റോഡുകളിലൊക്കെ ഒരു മനുഷ്യർ പോലും ഇല്ല കേട്ടോ. കാരണം ഇത് റീജിയണൽ വിക്ടോറിയയാണ്, അതായത് നമ്മുടെ മെൽബൺ തലസ്ഥാനമായിട്ടുള്ള വിക്ടോറിയ സ്റ്റേറ്റിൽ ഉൾനാട്ടിലാണ് നമ്മൾ ബന്ധാകി. അപ്പോൾ അതിൻ്റെ സറൗണ്ടിങ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്. കാണാൻ നല്ല അതിമനോഹരമാണ്. ഇവിടെയുള്ള ഫാം, ഇങ്ങനെയുള്ള ഫാമുകൾ വന്ന് നമ്മൾ മേടിക്കുമ്പോൾ നമ്മുടെ ഒരു ദിവസം തന്നെ നല്ല ഫ്രീ ആവും. നമ്മുടേതാണ് ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വീട്ടിലൂടെ ആഘോഷമായിട്ട് പോകാം, വൈകിട്ട് ഒരു ചെറിയ മപ്പാസറിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ കാറ് കാണുന്ന മുഴുവൻ ആടുകളും നല്ല ഫാമുകളും, ഈ മിൽക്കിംഗ് ഫാമുകളും ഉണ്ട് കേട്ടോ. പശുവിനെ നമ്മളിങ്ങനെ പാല് കറന്ന് അവർ കൊണ്ടുപോകുന്ന അങ്ങനത്തെ ഫാമുകളും ഉണ്ട്. അതല്ലാതെ നമുക്ക് ഇറച്ചി ആയിട്ട് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഇങ്ങനെ 5-8 പേര് കൂടി വന്ന് ഇങ്ങനെ മേടിക്കാം. അവരങ്ങനെ ചെരും, ചിലവരിങ്ങനെ അങ്ങനെ കൊടുക്കില്ല, കുറേ ഇങ്ങനെ വലിയ ബുച്ചർ ഷോപ്പുകൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെ ചില ഫാമുകളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ്. ഇത് തൊട്ടപ്പുറത്തൊരു മാൻ ഫാം കൂടെ ഉണ്ട്, അതിൻ്റെ സൈഡ് കൂടെ പോയി അതിനെ കാണാൻ പറ്റുമോ അതെല്ലാം നോക്കാം. നമ്മുടെ ജസ്റ്റ് ആ ഫാമും ആടി ഫാമൊക്കെ ജസ്റ്റ് ആ സൈഡ് വഴിക്ക് എന്ന് കണ്ട്, റൂറൽ സൈഡൊക്കെ ഇന്ന് കണ്ടിട്ട് നമ്മൾ വന്നപ്പോഴത്തെ ഡിയർ ഫാം വരെ തൊട്ട് പുറകിലാണ്. പക്ഷേ അത് ക്ലോസ് ചെയ്തേക്കാണ്, ഇപ്പോൾ ഈ കൊറോണ ഒക്കെ അതുകൊണ്ടാണ് തോന്നുന്നത്, ഇപ്പോൾ ക്ലോസ് ആണ്. പക്ഷേ നമ്മളിവിടെ ഇതിനെ ഡിയറിനെ എടുക്കാൻ നോക്കിയിട്ട് ഡിയർ ഇച്ചിരി അങ്ങോട്ട് മാറിയാണ് എല്ലാം കിടക്കുന്നത്, അതിനെ തൊട്ടടുത്തോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉൾനാട്ടിൽ കൂടിയുള്ള സംഭവം എന്ന് പറയുന്നത്. ഇനിയിപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കൊടുക്കുക, ഇതിൻ്റെ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ സരലിൻ്റെ വീട്ടിൽ കുറവ് വെയിറ്റ് ചെയ്യുന്നു, അവിടെ ചെന്നിട്ട് വേണം ഇനി അതൊക്കെ അതൊക്കെ നമുക്ക് മുറിച്ച് ഇതാക്കാനുണ്ട്. വീടിൻ്റെ പുറകെ കെട്ടി തൂക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം സനലിൻ്റെ വീടിൻ്റെ പുറകശത്തേക്കാണ്. അവിടെ ബ്രോ എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒരു അപകാര ഷെഫാണ്. അതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാ പ്രാവശ്യം ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഫാമിൽ പോയാലും സാറേ പിടിക്കുന്നത്, അപ്പം ഈ പ്രാവശ്യം നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ 2 കുറവ് നമ്മൾ കൊണ്ടുവരുന്നു, നല്ല അടിപൊളി അല്ലേ. എത്ര കിലോ ടോട്ടൽ? 57 കിലോ കാണും. 2 നല്ല കാലിൻ്റെ നല്ല കുറവാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്റ്റേക്ക് ഉണ്ടാക്കണ്ടേക്കാം. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നല്ല സ്ലൈസ് ചെയ്ത് എടുക്കുന്ന സംഭവം ആദ്യമേ ഒക്കെ. പിന്നെ ഒരാളുടെ പറയുന്നത് ബിജു ഇപ്പം വരും, ബിജുവിൻ്റെ ജിജോയ്ക്കും വേണമായിരുന്നു, പക്ഷേ ജിജോയ്ക്ക് ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ 3-4 പങ്കിടുന്നത് അല്ലേ, 4 പങ്കിടുന്നത്. അപ്പം നമ്മുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അല്ല, നമ്മൾ ഇതില്ല വെയിറ്റ് മെഷീനില് അളക്കാനായിട്ട്
അല്ല അങ്ങനല്ലേ തൂക്കം വരുള്ളല്ലേ സാറിന് ഇങ്ങനെ അടിച്ച് തടി കൂടുണ്ടെന്ന് തോന്നുന്നു അല്ല തടി ഡയറ്റ് ആണ് ഡയറ്റ് ആണല്ലേ അങ്ങനെ നമ്മുടെ ബിജു സാർ വന്നിട്ടുണ്ട് രാവിലെ ബിജു പിടിച്ചുകൊണ്ട് വെച്ചതല്ലേ ഞാനും നിമ്പിയും കൊണ്ട് ഇറക്കി വെച്ചിട്ട് പോയി ഞങ്ങളത് നമുക്ക് തുടങ്ങിയ പരിപാടി തുടങ്ങിയേക്കാം നമുക്ക് ഒരു കാര്യം ചെയ്യും നമ്മുടെ സ്റ്റേക്കിനുള്ള രണ്ടെണ്ണം ബിജു നമ്മൾ രണ്ട് സ്റ്റേക്ക് ഉണ്ടാക്കുന്നുണ്ട് അതിന്റെ ഉള്ള സംഭവം നമുക്ക് ആദ്യം ചെത്തി അങ്ങ് മാറ്റാം എന്നിട്ട് നമുക്ക് വിധിച്ചേക്കാം ഞാൻ പ്രിയാണ് എന്നാ ഇതിലോട്ട് തട്ടിയാലോ ആ ചെറുതിലോട്ട് ചെറുതിലോട്ട് തട്ടിക്കൂ നമ്മള് നല്ല പീസായിട്ട് ഇപ്പം ഇത് വീഡിയോ പിടിക്കുന്ന ഇപ്പം നമ്മുടെ സനലിന്റെ ഒരേ ഒരു പത്നി നിമിതയാണ് അങ്ങനെ ഇടക്കിടയ്ക്ക് ഒരേ ഒരു പത്നി എന്ന് പറഞ്ഞിട്ട് അതെ ഒരു പത്നി ഒരു ഏക പത്നി വൃതം അല്ലേ ഓക്കെ ഓക്കെ നല്ലൊരു മനുഷ്യന്റെ മനസ്സിന്റെ ഉടമകളാണ് നമ്മുടെ നിങ്ങള് എവിടെയോ വറവുശാലയിൽ നിന്നിട്ടുണ്ട് നാട്ടിലെ പണി നാട്ടിലെ പണ്ടിതായിരുന്നു പണി ഏതായാലും നമ്മുടെ സംഭവങ്ങളൊക്കെ തീർന്നു അല്ലേ തീർന്ന എല്ല് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുന്നു നമ്മുടെ വീതമ്പപ്പ് ഇങ്ങനെ പതുക്കെ നടന്നോണ്ടിരിക്കുന്നു എന്നാ ഞാനാണ് മുഴുവൻ വെട്ടിയത് ഇപ്പം പറയാം ഞാൻ കൊള്ള ഞാൻ ആ പഠിപ്പിച്ച രീതിയിലൊന്നുമല്ലേ നിങ്ങൾ വെട്ടുന്നത് കേട്ടോ ശരിയാവില്ല അതുകൊണ്ട് അപ്പൊ അതെ നമ്മുടെ സംഭവങ്ങൾ മുഴുവൻ കഴിഞ്ഞ് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് നമ്മുടെ ബീഫ് എല്ലാം മുറിച്ച് എല്ലാവരും പങ്കിട്ടല്ലേ പങ്കിട്ട് പങ്കിട്ട് ബിജു ഈ പുള്ളി ഇച്ചിരി കൂടുതൽ എടുത്തോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് ഏഹ് അപ്പൊ നമ്മളെ നിമ്മിയോടെ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ നമുക്കൊരു ഇടക്കാല ആശ്വാസത്തിനാണ് അപ്പം ഇസാനിൽ നമ്മൾ സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നല്ല ബീഫൊക്കെ നല്ല രീതി കട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ് കട്ടിങ് കാണുമ്പോ തന്നെ അറിയാം പുള്ളി ആള് പുലിയാന്നുള്ളതായിരിക്കും നല്ല സ്റ്റേക്ക് ഉണ്ടാക്കാൻ ഈ രണ്ടുപേരും നല്ല അടാറ് ഷെഫുമാരാണ് നമ്മള് പേര് മാത്രമേ ഉള്ളൂ നല്ല നല്ല സ്ലൈസ് അടി അപ്പം നമ്മുടെ നമ്മുടെ ബീഫ് നമ്മുടെ നല്ല അടിപൊളി സ്റ്റേക്കിനുള്ള സംഭവം സനൽ ബിജുവിടേയും കൂടി രണ്ട് ഷെഫുമാരും കൂടി ഇങ്ങനെ സ്ലൈസ് ചെയ്ത് നമ്മളൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് പിന്നെ വേറൊരാളെ പരിചയപ്പെടുത്താൻ പ്രത്യേകം പിന്നെ നമ്മുടെ സനലിൻ്റെ പത്നി പുള്ളിക്കാരി ഇങ്ങനെ ഓടി നടന്ന് നമുക്ക് വേണ്ടി ഇത്തിരി ചായ കാരണം ഞങ്ങൾ മീറ്റ് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്ഷീണിച്ചു അപ്പം അല്ലേ ഹലോ ചെയ്തു അപ്പം ഇതിന് ചായയും നമ്മുടെ ഉണ്ണിയപ്പം അല്ലെ ഉണ്ണിയപ്പമല്ലേ നീ ഉണ്ടാക്കുന്നത് അതെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ തകർത്ത കൃതിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ബാക്കി നമ്മുടെ ലൂക്കിനോടൊന്ന് നോക്കാം നമുക്ക് ബാക്കി ഷെഫിനോട് ചോദിക്കുക എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നുള്ള കാര്യം അതിന് മുമ്പേ നമ്മളൊരു അതിഥിയെ കൂടെ പരിചയപ്പെടുത്താം അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ അതിഥി നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത് അജിൻ പേര് പറഞ്ഞ അജിനെ ഒന്ന് പരിചയപ്പെടുത്തി പെട്ടെന്ന് അജിൻ ഞാനിവിടെ ഡീക്കൻ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കണേ സൈബർ സെക്യൂരിറ്റി കോഴ്സിന് വേണ്ടി വന്നത് അപ്പം നിങ്ങൾ തമ്മിലുള്ള ബന്ധം ബന്ധമെന്ന് വെച്ചാൽ സൺലൈറ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് സംഭവങ്ങള് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല നമ്മള് സിമ്പിൾ ആയിട്ട് ഒഴിക്കുക പിന്നെ ഇച്ചിരി ഉപ്പിടുക പിന്നെ ഇച്ചിരി ക്രാക്ക് പെപ്പർ ഇടുക ഒലിവ് ഓയില് ഉപ്പ് പിന്നെ ഇച്ചിരി മുളക് വേണ്ടേ മുളക് വേണോ മുളക് വേണ്ടല്ലേ
രുചി പോകും. ഒറിജിനൽ സ്റ്റേക്ക് നമ്മുടെ സ്റ്റൈലിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷേ അത് വേണ്ട, നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇനിയിപ്പോ നമ്മള് ഇതിനകത്തോട്ട് ചെയ്തു വെച്ച സാധനത്തിനകത്തോട്ട് നല്ലോണം അല്ലേ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് കുറെ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യിപ്പിക്കണം അല്ലേ, കുറച്ച് റെസ്റ്റ് ചെയ്യിപ്പിക്കണമല്ലോ. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ സ്ഥലത്തെ പാല് നിമ്മി അടിപൊളി ഉണ്ണിയപ്പോ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മള് പുള്ളി ഭർത്താവ് ഇച്ചിരി കഷ്ടപ്പെട്ട് ഇറച്ചിയൊക്കെ വെക്കാനായിട്ട്, അപ്പൊ അതിനുവേണ്ടി ഉണ്ടാക്കി തന്നതാണ്. അതിന് സംഭവം അടിപൊളി, സൂപ്പർ അടിപൊളി. നമ്മള് സ്റ്റേക്ക് ഉണ്ടാക്കുന്നു, ഭക്ഷണം നമ്മളിപ്പോ റെസ്റ്റ് ചെയ്ത സ്ഥലത്ത് മാറ്റി വെച്ചേക്കാണ്. കണ്ടോ, അപ്പൊ ചായ ഉണ്ടമ്പരിയും കഴിച്ചു കഴിഞ്ഞാൽ, ഉണ്ടമ്പരി അല്ല ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് സ്റ്റേക്കിന്റെ പരിപാടിയിലേക്ക് എടുക്കാം അല്ലേ. ആയിക്കോട്ടെ. അപ്പൊ സ്ഥല നമ്മുടെ പരിപാടി തുടങ്ങല്ലേ? തുടങ്ങാം. എങ്ങനെയാണ് സംഭവം? സംഭവം നമ്മളിപ്പോ റെസ്റ്റ് ചെയ്തിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, നമ്മളൊന്ന് റെസ്റ്റ് ചെയ്തേക്കാം. നമ്മൾ ഇതെല്ലാം പുരട്ടി വെച്ചേക്കുന്നത് പേപ്പറും ഇതൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ പാനിനകത്തല്ലേ, പാനിനകത്ത് നമുക്കൊരു ഈ മാർക്കൊക്കെ കിട്ടാൻ വേണ്ടിട്ടാ. എന്നിട്ട് നമുക്ക് ഈ ഓവനിൽ വെച്ചിട്ട് നമുക്ക് വെള്ളെണ്ണാക്കി എടുക്കാം. അതായത് സ്റ്റേക്കിന് ഒരു നാലെണ്ണുണ്ട്, റയർ, മീഡിയം റയർ, പിന്നെ മീഡിയം, പിന്നെ വെൽഡൺ. അപ്പൊ അതിൽ നമുക്ക് വെൽഡണ്ണാക്കി എടുക്കാം. ശരിക്കും മീഡിയം ആണ് നല്ലത് കഴിക്കാൻ ഞാൻ നോക്കിയിട്ട്. ഇവിടെ ഉള്ളവരധികം കഴിക്കുന്നത് മീഡിയം റയർ ആണ്. മീഡിയം ഉണ്ടെങ്കിൽ മീഡിയം റയറും കഴിക്കാം. ഇവിടെ ഉള്ളവർ കുറച്ച് ചോര കാണണം. ചോര കാണും, അതാണ് ആ ഈ സ്റ്റേക്കിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ കഴിക്കുന്നവരാണ് കൂടുതൽ. അതെ അതെ, ചോര കാണും. പിന്നെ ഇപ്പൊ നമ്മളിപ്പം കശാപ്പ് ചെയ്ത സാധനമാണല്ലോ. അതെ അതെ, ഒരു വിശ്വാസക്കുറവ് ഉണ്ടായിട്ടല്ല, എന്നാലും ആക്കിയേക്കാം. ഗ്രേവി നമ്മൾ ഉണ്ടാക്കണ, നമ്മള് സ്റ്റേക്ക് ഉണ്ടാക്കിയ സെയിം പാൻ തന്നെ ഉണ്ടാക്കണം. അപ്പൊ മീറ്റിന്റെ കുറച്ച് ടേസ്റ്റ് ആണ് അല്ലേ, ബ്ലഡും സംഭവങ്ങളൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മള് ഇനി അതിനകത്തോട്ട് ഒനിയന്, പിന്നെ മഷ്റൂം, ബട്ടറിലാണ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടാകുന്നത്. ഒണിയൻ, മഷ്റൂം, പിന്നെ ഗ്രേവി മിക്സും ഹോട്ട് വാട്ടറും കൂടെ. ഗ്രേവി മിക്സ് മേടിച്ചിട്ടുണ്ട്. നമ്മള് ഈ സാധനം സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അത് വിട്ടിട്ട് നമ്മളാ സ്റ്റേക്ക് ആദ്യമേ ഇത് ചെയ്ത സാധനത്തിനകത്ത് തന്നെ നമ്മൾ ഇട്ടുണ്ടാക്കും. ടേസ്റ്റ് കൂടും അല്ലേ, കുറച്ചും നല്ലതായിരിക്കും. അപ്പൊ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് അല്ലേ, നമുക്ക് ഇനി ഡെക്കറേഷൻ ചെയ്തല്ലോ. സാറല്ലേ ഡെക്കറേഷൻ ചെയ്യാം. അപ്പൊ നമ്മുടെ ആനിയപ്പുള്ളി സ്റ്റേക്ക് നമ്മളല്ലേ വിജു, നമ്മൾ കുറേ നേരം മെനക്കെട്ടങ്ങൾ ഇറച്ചി നമ്മൾ മൂന്നായിട്ട് പങ്കിട്ട്, മൂന്നല്ല നാലായിട്ട് പങ്കിട്ട്, ജിജോ ഇല്ല, ജിജോയ്ക്ക് ഡ്യൂട്ടിയാണ്. അപ്പൊ ഞാനാണ് അതിന്റെ ഒരു പങ്ക് നമ്മൾ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നല്ല ആനിയപ്പുള്ളി സ്റ്റേക്ക് എന്നുള്ള പരവും നമ്മൾ സാറിന് കട്ട് ചെയ്തെടുത്തു. ബിജു അന്യ ഷെഫുമാരാണ് കണ്ടു. അപ്പൊ നമ്മുടെ സംഭവം എന്താ ആനിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഈ സംഭവം എന്നുള്ള കാര്യം. കാരണം ഇപ്പൊ ഇവര് സാറിന് ഇച്ചിരി ചോരയൊക്കെ വരും അല്ലേ, ഇവര് കഴിക്കുമ്പോൾ ഇച്ചിരി ചോര കാണണമെന്നാണ്. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ സാറിന് നമുക്ക് ചോര ഒരു അല്ലേ ഇതില്ല, അവർ വെൽഡണ്ണാണ് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത് നമുക്ക് ചോര ഇല്ലാതെ രീതിയിൽ നമ്മൾ അടിപൊളി. ഇനി ഇവരെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ സനലിന്റെ സ്റ്റേക്ക് അടിപൊളിയാണോ എന്നുള്ള കാര്യം.
സ്റ്റേക്ക് നൈഫ് തന്നെ വേണം. ഇതാ ഒന്നും പറയാനില്ല, ഫോണിൽ സാധനം ബിജു ടേസ്റ്റ് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും ടേസ്റ്റ് അതെ, അടിപൊളി സാധനമാണ്. സ്റ്റേജ് സൂപ്പർ അടിപൊളി, നല്ല ഇത് സാധാരണ ആൾക്കാരൊന്നും ഉണ്ടാക്കണം കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പം ഇന്ന് നമ്മുടെ ചെറിയൊരു വീഡിയോ, വലിയ വീഡിയോ ഒന്നുമല്ല, ഇനി കുക്കിംഗ് വിത്ത് ഫാമിലി ഒക്കെ വരുന്നുണ്ട്. സനലിൻ്റെ വൈഫിൻ്റെ അവീലി ബിരിയാണി, അങ്ങനെ പല സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ സെഗ്മെന്റ് തന്നെ തുടങ്ങുന്നുണ്ട്, ബിജുവിൻ്റെ അല്ലേ കുക്കിംഗൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ സനലിക്ക് വന്നേ. അപ്പം ഇന്ന് എൻ്റെ കൂടെ വീഡിയോ ഒക്കെ സഹകരിച്ച സനലിനും ഉണ്ണിയപ്പും നമ്മുടെ ചായ ഒക്കെ കിട്ടുന്ന ലിമ്മിക്കും എല്ലാവർക്കും ഒരായ സന്തോഷം. അപ്പം അടുത്ത അജ് വീഡിയോ എടുക്കുന്ന അജിനും ഒരുപാട് നന്ദി. അപ്പം അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.